ഭാഷയുടെ സംസ്കാരത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും നിലനിൽപ്പിനായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ജയ്തുനാട് എന്ന സംഘടന. ഇത് മംഗലാപുരത്ത് വെച്ചിട്ടാണ് ഇത് ആദ്യമായിട്ട് രൂപപ്പെടുന്നത്. ഇപ്പോൾ 5-6 വർഷങ്ങളായി കാസർഗോഡിൽ നിന്നും പ്രവർത്തിച്ചു കൊണ്ടുവരുന്നു. ഈ ജയ്തുനാട് എന്ന സംഘടന തുളു ബറവു, തുളു മന്ദാര, കൊപ്പരികെ എന്ന തുളുവിനെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കുറേ പ്രോജക്റ്റുകളെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗേനസിരി എന്ന പേരിലുള്ള ഒരു പുതിയ പ്രോജക്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഗേനസിരി എന്ന് വെച്ചാൽ നമ്മുടെ ഈ തുളു ഭാഷയെ മലയാളത്തിലോ കന്നഡയിലോ നമ്മൾ ഈ വെബ്സൈറ്റിലൂടെ വെബ്സൈറ്റിലെ ഒരു വെബ്സൈറ്റിലൂടെ ആ തുളു ഭാഷയെ മലയാളത്തിലോ കന്നഡയിലോ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് തുളു ലിപിയിൽ കൺവേർട്ടായിട്ട് കിട്ടും. അതാണ് ഈ ഗേനസിരി എന്ന് പറയുന്ന ഈ ലിപ്യന്തരം. ഇത് നമ്മുടെ ഈ തുളു സാഹിത്യ അക്കാദമി കർണാടകയുടെ തുളു സാഹിത്യ അക്കാദമി അംഗീകരിച്ചിട്ടുണ്ട്. സഹായത്തോടു കൂടി നിരവധി പേർക്കും തുളു ഭാഷയോ തുളു ലിപിയോ പഠിക്കാൻ ഒന്നുകൂടി എളുപ്പമാകും. സഹായത്താൽ നിരവധി ഇന്ത്യൻ ലിപികളും തുളു ലിപിയിൽ കൺവേർട്ട് ചെയ്ത് അക്ഷരങ്ങൾ എളുപ്പത്തിൽ മാറ്റി സ്ഥാപിക്കുന്ന വിധം ചെയ്യാനാണ്. കന്നഡ ലിപിയിൽ നിന്നുള്ള ഈ സോഫ്റ്റ്വെയറിന്റെ ആദ്യഘട്ടത്തിൽ മലയാള ലിപിയിൽ നിന്നോ അതേപോലെ കന്നഡ ലിപിയിൽ നിന്നോ നമ്മൾക്ക് ഇപ്പോൾ തുളു ലിപിയിലേക്ക് ചെയ്യാവുന്ന കഴിയുന്ന സോഫ്റ്റ്വെയറാണ്. ഈ വെബ്സൈറ്റിന്റെ സഹായത്തോടെ തുളു ലിപിയിൽ ബുക്ക് പ്രിന്റ് ചെയ്യാനും അതേപോലെ മറ്റു ബാനറുകൾ സ്ഥാപിക്കാനും ഈ പ്രിന്റിംഗ് പ്രസ്സിനും എല്ലാവർക്കും സഹായകമാകും.